വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ആംബിൾ വിത്ത് നിക്കി. ഞാൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്ലേറ്റ് ഒക്കെ കാണുമ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോവാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അല്ല, നമ്മളൊരു ബ്ലൈൻഡ് ഫോൾഡ് എടുത്തിട്ട് ഐറ്റംസ് ഐഡന്റിഫൈ ചെയ്യാൻ പോവാണ്. അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് സാൻഡ്രൂം മഹിയുണ്ട് ഇവിടെ. അപ്പം മഹിയും സാൻഡ്രൂം എനിക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കോ. സോ ഞാനാണ് ഇപ്പോഴത്തെ തരാം, അടുത്തത് മഹിയുടെ ടേൺ ആയിരിക്കും. ഞാൻ സാൻഡ്രൂം കൂടെ ചേർന്ന് പ്ലാൻ ചെയ്യും. ഏറ്റവും ലാസ്റ്റ് സാൻഡ്രൂം ആയിരിക്കും വരാം, ഞാനും മഹിയും കൂടെ പ്ലാൻ ചെയ്യും. ഓക്കെ, അപ്പൊ ഞങ്ങള് ആദ്യം ഗെയിം പ്ലാൻ ചെയ്തു. ഇവര് ഐറ്റംസ് ഒക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. 5 ഐറ്റം വെച്ചിട്ടാണ് ഒരാൾക്ക്. അപ്പൊ എനിക്കൊരു 5 ഐറ്റംസ് ഈ വീട്ടിലുള്ള ഐറ്റംസ് എനിക്കറിയാമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അറിയില്ല എന്തൊക്കെയാണ് പിക്ക് ചെയ്ത് വന്നിട്ടുള്ള. ഫ്രിഡ്ജും കബോർഡ്സും എല്ലാം അരിച്ചു പെറക്കിട്ടുണ്ട്. എന്തൊക്കെ എടുത്തിട്ടാ വരുന്നതെന്ന് അറിയില്ല. സോ ഞാൻ റെഡിയാണ് എന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ആദ്യം നമുക്ക് കണ്ണ് ഫോൾഡ് ചെയ്യണം. അതിന് വേണ്ടിട്ട് സാൻഡ്രൂനെ ഞാൻ ക്ഷണിക്കുകയാണ്. കം ഓൺ, വരൂ കെട്ടാൻ പോവാണ് കേട്ടോ. ശരിക്കും കെട്ടിക്കോ, കാണാൻ പോവുള്ളത് ഒന്നും കാണത്തില്ല. ഒന്നും കാണുന്നില്ല, കള്ളത്തിന് പറയരുത്. സത്യം, ഗോഡ് പ്രോംസ്. ഓക്കെ, പറയണേ വെച്ച് കഴിഞ്ഞിട്ട് വെച്ചിട്ട് പറയാം. ആലിലക്കണ്ണാവസ്ഥ ഇപ്പൊ കയ്യിലെടുത്ത് പിടിക്കാ അല്ലേ. കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചായിരുന്നു ഇഞ്ചി ഉണങ്ങിയത്. കൊറച്ച് കഴിഞ്ഞപ്പോ അത് ചുക്കായിട്ട് മാറി. അപ്പൊ ഞാൻ 5 ഒരു സ്കോർ കേട്ടോ. ചിമ്മിച്ച പോയിന്റ് കൗണ്ട് ചെയ്തോളെ. സ്മെല്ല്, അയ്യോ ഇത് എന്റെ വല്ല അറക്കപ്പൊടിയാണോ? തിന്നുന്നുണ്ട. കടലമാവ് നക്കി കഴിഞ്ഞപ്പോ എനിക്ക് സംഭവം മനസ്സിലായി. സെറ്റ്. അപ്പൊ 2 പോയിന്റ്. അത് ടേസ്റ്റ് ചെയ്തോണ്ട മനസ്സിലായി. അതെ, അത് പാടില്ല. നേരത്തെ ടേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഓ അതെ, കേട്ടോ. വെളുത്തുള്ളി. ഓക്കെ, അപ്പം ഞാൻ 3 സ്കോർ. 5 ജിമ്മിച്ചൻ എന്തോ തപ്പാൻ പോയിട്ട് പണിയായിട്ട് പോയേക്കോ. വെച്ചോ ജിമ്മിച്ചൻ ഒരു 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 അവസരം കൊടുക്കണം ലാസ്റ്റത്തെ. മുറുക്ക് അപ്പൊ 4 സ്കോർ. 5 ജിമിച്ച പെട്ടെന്ന് കൊണ്ടുവാ. ഈ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി അടിപൊളി. അടുത്ത സാധനം വെക്കുക. അവയിച്ചിട്ടുണ്ട്. എന്റെ ഇടികളിൽ മേലത്തെ കല്ല് എടി മോളെ ഇത് ഞാൻ എന്ന് വല്ല മുളകോ അല്ലെങ്കിൽ വല്ല കുരുമുളകോ എന്തെങ്കിലും ആയിരിക്കും. മെഴുകതിരി ഒരുങ്ങിയതിന്റെ ബാക്കി. ആ നമ്മുടെ കുഞ്ഞു മെഴുകതിരി അല്ലേ. വേണ്ട ജിമിച്ച, ഗെയിം കളിഞ്ഞു. ജിമിച്ചത് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനുള്ള പരിപാടിയാ. അപ്പൊ ഞാൻ എല്ലാ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് മഹി ഇരിക്കണം. ഞാൻ സാൻഡ്രൂ കൂടെ തപ്പാൻ പോവാ ഫുൾ. ഓക്കെ, അപ്പൊ ഇവിടെ വെച്ച് ഇത് കട്ടി. അപ്പൊ അടുത്തതായിട്ട് ഇനി മഹിക്കാണ് നമ്മൾ പണി കൊടുക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനും സാൻഡ്രൂ കൂടെ. മഹി റെഡിയാണോ? മഹി ഇവർക്ക് ഇത് കിട്ടുമെന്നുള്ളത് എനിക്ക് അറിയണം.
സോ ടേസ്റ്റ് ചെയ്യാൻ പാടില്ല, ടച്ച് ചെയ്യാം, സ്മെൽ ചെയ്യാം. സത്യായിട്ട് ഒന്നും കാണത്തില്ല കേട്ടോ. സീരിയസ്ലി ശ്വാസപ്പെടാം. എനിക്ക് കാണത്തില്ലടി, ഒന്നും കാണത്തില്ല. കൊച്ചി കായലൊക്കെ കാണുന്നുണ്ട്, മറേണ്ടതൊക്കെ അടിപൊളി. അപ്പം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, റെഡി അല്ലേ മഹി? ഓക്കെ റെഡി. വെച്ചോ? വെച്ചിട്ട്. ഓക്കെ, ഇതാണ് അടുത്തതായിട്ട് വെക്കാൻ പോകുന്നത്. വെക്കാൻ പോവാണ്. പേടിയാവും. വെച്ചിട്ടുണ്ട്. ഗ്രേപ്പ്. യാ, 1 point. അടുത്തത് ആണിച്ചിട്ട്. അടുത്ത ഐറ്റം കവറിന് കൊച്ചു വെക്കണം. ഇട്ടോ? ഇട്ട്. ഇത് പൊടിയാണോ? എന്നാന്നൊന്ന് നോക്കാം. ടേസ്റ്റ് ചെയ്യരുത്. അയ്യോ, ഇതുണ്ടല്ലോ. മക്കരുത്. ഇതെന്തു മസാലയാ? അതാ എന്താന്ന് പറയ. ഇത് ഗരം മസാല. തോറ്റുപോയി. ഒറിഗാനോ ആണേ. അത് കണ്ടേ, കണ്ണു തന്നു കണ്ടാ പോലും എനിക്ക് മനസ്സിലാവൂല. അപ്പം 1 point പോയി. അപ്പൊ ഒരു ഉദ്യമം നടന്നു. കൊറേ കഷ്ടപ്പെട്ടല്ലേ? നമ്മള് വെക്കാൻ പോകുന്നത് ഇതാണേ. ഈ ഐറ്റമാണ് നമ്മള് വെക്കാൻ പോകുന്നത്. മോളെ പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെച്ചോ, തട്ടി തൂച്ച നിന്നെ ശരിയാക്കും. ഇത് എന്നറിയാവോ? ഗ്രീൻ ടീ. കുങ്കുമപ്പൂ. എന്റെ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയാലോ. അപ്പൊ 3-1. അങ്ങനെ തെറ്റിക്കാൻ പാടില്ലല്ലോ. ഓക്കെ, അടുത്തതാണ്. ഓക്കെ, അങ്ങനെ കൊടുക്കരുത്. സ്മെൽ തൊട്ട് നോക്കണം, മനസ്സിലാക്കണമെങ്കിലൊക്കെ വേണ്ട. പ്ലേറ്റ് എടുത്ത് കൈ പിടിക്കേ. ആ പോരട്ടെ. ഈ പെണ്ണുങ്ങളെ കൊണ്ട് തോറ്റല്ല നമ്മളേ. ചേച്ചി നിഖിലേച്ചി, നമ്മൾ ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഇങ്ങനെ ചെയ്യൂലേ ബ്ലൈൻഡ് ഫോൾഡ്. അപ്പൊ അവരിത് കാറും ഒക്കെ ചെയ്യൂലേ? അത് ഞാൻ വിചാരിക്കുവേ, എന്തിനാ ഇവരിങ്ങനെ ഒച്ച വെക്കാൻ? പക്ഷെ ഇപ്പോഴെനിക്ക് അത് മനസ്സിലായത്. എല്ലാ ദിവസവും കഴിക്കുന്ന സാധനമാണ് ഇത് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ ഞാൻ കഴിക്കാറില്ല. മയോണൈസ് പേസ്റ്റ് ചെയ്ത് ഇത് ഹെർഷീസിന്റെ സ്ട്രോബെറി സിറപ്പാറ്റം കൂടി ഉണ്ട്. അത് അങ്ങനെ വെച്ചോ. ഈ പെണ്ണ് ഹൈ ലെവൽ ചിന്തിക്കുക. ഇത് കുറച്ച് ശ്രദ്ധിക്കണേ കേട്ടോ. എന്നാലും ജീവനുള്ള വസ്തു ഒന്നും ഇവിടെ ഇല്ലെന്നുള്ള പ്രതി. അയ്യോ, ചെടി. ഏത് ചെടി അത് പറയണോ? അത്രേ മതി. ഏകദേശം ഏത് വർഗത്തിൽ വരുന്ന ചെടിയാന്ന് പറ അതെനിക്ക് പറയാൻ പറ്റും.
പ്രത്യേകിച്ച് സ്വന്തമായ ഗാർഡൻ ഉള്ള സ്ഥിതിക്ക് യു ഹാവ് ടു. ഇത് മറ്റേ നമ്മുടെ ഈ പോരട്ടെ പോരട്ടെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ കൂടുതൽ ഏകദേശം. ഓക്കെ, അപ്പം കുട്ടി എത്ര സ്കോർ ചെയ്ത് എന്റെ ഹെൽപ്പോടെ ഓടിച്ചു. മൂന്നെണ്ണം പാളിയിരിക്കുകയാണ്. ഇനി സാൻഡ്രോ മോളെ നിനക്കുള്ള പണി വരുന്നുണ്ട്. എക്സ്പീരിയൻസ് പറ സാൻഡ്രോ പല മഹി. ഈ ചേച്ചി എല്ലാം ഭയങ്കര ഇതൊക്കെ തന്ന് സിറപ്പൊക്കെ തന്ന് ഞാൻ അതൊക്കെ ഇപ്പോഴും കാണുന്നത് നമ്മള് യൂസ് ചെയ്യാത്ത സാധനല്ലേ. എന്നും കഴിക്കുമെന്ന് പറഞ്ഞ ആരത് അത് കയ്യില് വന്നപ്പോ ഞാൻ അത് പേസ്റ്റ് ആണോ. ഇത് ആക്ച്വലി ഈ സാധനം ആക്ച്വലി നമ്മുടെ ലോക്ക്ഡൌൺ സമയത്ത് ഓരോ കുക്കിംഗ് പരീക്ഷണങ്ങൾക്ക് വേണ്ടി മേടിച്ചു വെച്ചിരുന്നതാ. ഇപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ എക്സ്പയറി കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ സ്ട്രോബെറിയുടെ സ്മെല്ലില്ലല്ലോ. അപ്പൊ എനിക്ക് കുറവുണ്ടോ? വരുന്നില്ല. എനിക്ക് ഇപ്പൊ തന്നെ അറിഞ്ഞോ അയ്യോ ദൈവമേ ആയിരിക്കും. അത് അലർജിക് ആയോണ്ട് തുമ്പലായോണ്ട് അതിന്റെ ആയിരിക്കും. സാൻഡ്രു യെസ് റെഡി ആണോ ചെയ്യാൻ? ദൈവമേ എന്നെ കൊല്ലരുത്. അല്ലായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ആ പ്ലേറ്റിന്റെ ഇത് കുറച്ചുകൂടെ അടുപ്പിച്ച് വേണം വെച്ചോ, ക്യാമറ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിട്ട്. ആ ഓക്കെ, ആ മതി. ഓക്കെ, കാല് അടുപ്പിച്ച് വെച്ചോ. ആ അങ്ങനെ വെച്ചോ. ഓക്കെ, അപ്പൊ ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യാനായിട്ട് മഹി ചെല്ലട്ടെ. അയ്യോ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വെച്ച് നമ്മൾ മണ്ണന്മാര് ഫ്രിഡ്ജ് തുറന്ന് നോക്കണ്ടത് വെച്ച് എനിക്ക് എറണാകുളം ഒക്കെ കണ്ട് ഞാൻ സോറി ഇത് ഞാനൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം റെഡി അല്ലേ സാൻഡ്രു? റെഡി. ഓരോരോ ഐറ്റംസ് ആയിട്ട് ഞാൻ കാണിക്കാം, എന്നിട്ട് ഞാൻ ഇതിലോട്ട് തരാം. ഫസ്റ്റ് ഐറ്റം ഇതാണ്. ടേസ്റ്റ് ചെയ്യരുത്, അല്ലാതെ സ്മെല്ലും ടച്ച് ചെയ്തും ഐഡന്റിഫൈ ചെയ്യണം. അതെന്താന്ന് പറയുന്നത്? അവിടെ ഗെയിം പ്രത്യേകിച്ച് ഇതിന്റെ കൂടെ ആയതുകൊണ്ട് സാൻഡ്രു പറയണ്ട. ഇതേ കൂടുതൽ ക്ലൂ ഇല്ല കേട്ടോ. എനിക്ക് ക്ലൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അയ്യോ നീ പറയണം, അതാണ് ഗെയിം. എന്തെങ്കിലും കുഞ്ഞു പാവയാണോ? കറക്റ്റാ, പാവയാണോ? 1 2 2 3 4 പറയത്തില്ല നീ. അതിന് പാവ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നീ പറയത്തില്ല. 6 7 8 പറയട്ടെ. വാൽനട്ടാ, അതാ ഞാൻ പറഞ്ഞു നീ പറയുന്നുള്ളത്. വാങ്ങിച്ചോ, അടുത്തത് പോരട്ടെ. അടുത്ത ഐറ്റം ഇതാണേ. പാവക്കുട്ടി പോലെ തോന്നുന്നു എനിക്ക്. യെസ് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം. കൊണ്ടുപോക്കോളൂ. ഇതേപോലത്തെ സ്പൂൺ ഇതാ ഞാൻ ഫില്ല് ചെയ്തോണ്ട് വരാം. നോക്കിക്കോ, വെച്ചിട്ടുണ്ട്. അത് തന്നെ. നീ 10 വരെ എണ്ണില്ല കേട്ടാ. പറയട്ടെ? ഞാൻ പറയട്ടെ. ആ മസാലയിലുള്ള കുനുകുനാരിയാണോ? കറക്റ്റ്. നമ്മള് കുടിക്കുന്നേ വെള്ള കളറുള്ള കുരുകുരാന്നുള്ള പൊടിയല്ലേ? അതല്ല, ഇത് ചിയാസീഡ്. നീ പറഞ്ഞ സാധനം അല്ലത്. ഇതേപോലെ വല്ല ഐറ്റം ആണോ?
താഴെ പോകുന്നു. നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഇതെന്താന്നുള്ളത്? വെക്കാൻ പോകുന്നു. പിന്നെ ഞങ്ങള് ഇഞ്ചി വെളുത്തുള്ളി തന്നോണ്ട്. അല്ല എള്ളാണോ? ജീസസ്, അങ്ങനെ പറയട്ടെ. വെരി ഗുഡ്. അപ്പൊ മൂന്നിലൊന്ന്. അതെ, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. എന്നാലും അഞ്ചാവില്ലല്ലോ. അതെ, എളുപ്പമുള്ളൊക്കെ അതെ. അടുത്തതാണ് പോട്ടെ. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുക ചെയ്യരുത്. അതെ, സ്ട്രോബെറിയുടെ എന്തോ കൂടിയാണ്. കറക്റ്റ്. ഐസ്ക്രീം പൗഡറോ? ഇതാണോ സോപ്പ് പൊടി? ടാങ്കടി ടാങ്ക്. അത് ഫ്ലേവർ ഏതെന്നറിയോ? മാംഗോ. അപ്പൊ അതും അടുത്ത പോലത്തെ. അടുത്തതാണ് എന്റെ മാസ്റ്റർ പീസ് അല്ല ഐറ്റം. ഈശ്വര, നിങ്ങൾ നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ എനിക്ക് കൊണ്ടുതരാം. ജിമ്മി ചേട്ടൻ വിളിച്ചാ മതിയാണ് ഓരോ സാധനങ്ങൾ എടുക്കാൻ. ജിമ്മി അടുത്ത ഐറ്റം ആണ്. വെച്ചില്ല ജീനിപ്പെടുത്തതാണ്. ഇനി കറി വെച്ചാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഇനി ക്ലൂ ഇല്ല. അത് സ്മെല് ചെയ്ത് നോക്കെ. ഇതാക്കിട്ടുണ്ട്. എവിടെ? അവിടെ എന്തെങ്കിലും ടച്ച് ചെയ്തോ? വെള്ളോ? ആ സ്മെല്ല്. ഇത് നീ പറയും കേട്ടോ. ഇതിന്റെ മണം ഈ അപ്പത്തോടെ പോയാൽ മതി, മനസ്സിലാവും. വിനാഗിരിയോ? അല്ല, വേറെ പറ. വിനാഗിരി അച്ചാറോ? അച്ചാറ്, സോപ്പ് പൊടി, മാംഗോടെ ടാങ്ക് കണ്ടിട്ട് പറയാം. സോപ്പ് പൊടി ഏതാ അച്ചാറെന്ന് നീ എങ്ങനെ പറയണ്ട? പച്ചവെള്ളം പോകുന്ന സാധനത്തിന്. അല്ല, ഞാൻ വിചാരിച്ച അച്ചാറിന്റെ ഓയില്. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇനി സ്ത്രീയിലോട്ട് വരാം. കമാ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എനിക്കും ഇങ്ങനെ ഗെയിം ചെയ്യാൻ. എല്ലാരും ഇല്ലേ ജിമിച്ച സ്ക്രീനില്? ഗെയിം ഒക്കെ കളിക്കാൻ ഇഷ്ടമല്ല, ഇഷ്ടമായിരുന്നു. പക്ഷെ പറ്റിയ പാർട്ടിസിപ്പൻസിനെ കിട്ടാണ്ടിരിക്കുന്നു. ഒത്തിരി കിട്ടിയപ്പോ ഞങ്ങളങ്ങ് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളും എൻജോയ് ചെയ്ത് കാണുമല്ലോ അല്ലേ? സാൻഡ്ര ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ജീവനുള്ള സാധനങങ്ങളൊന്നും ഇല്ലാന്ന് അറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷ പേടിയില്ലായിരുന്നു. എന്തെങ്കിലും കഴിക്കാനുള്ള സാധനം അല്ലേ ഇവിടെ കാണാത്തുള്ളൂ? വേറൊന്നും അങ്ങനെ വെക്കാനില്ല. അതുകൊണ്ട് വെച്ചാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു ഷേപ്പ് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അടിപൊളിയായിരുന്നു അല്ലേ? നല്ലോണം എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.